പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ. പുതിയൊരു ജനനം നൽകും പരിശുദ്ധാത്മാവേ, പുതിയൊരു ശക്തിയിലുണരാ കൃപതി ചൊരിയണമേ. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. കരുണയുള്ള കർത്താവേ, ലോകമെമ്പാടും ഈ നിമിഷങ്ങളിൽ ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സകല ദൈവമക്കളെയും പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ, വചനത്തിൻ്റെ അഭിഷേകത്താൽ നിറയ്ക്കണമേ. ഇപ്പോൾ കേൾക്കുന്ന ഈ തിരുവചനങ്ങൾ അനേകരുടെ ജീവിതങ്ങളെ സ്പർശിക്കുകയും രൂപാന്തരപ്പെടുത്തുകയും ചെയ്യട്ടെ എന്ന് യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5:5 ഇങ്ങനെ പറയുന്നു: ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. സങ്കീർത്തനം 37:11 ഇതേ വചനം നമ്മൾക്ക് കാണുവാൻ സാധിക്കും. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ വിപരീതമായ സാഹചര്യങ്ങളിൽ, പ്രകോപനം നൽകുന്ന സാഹചര്യങ്ങളിൽ അറിയാതെ നമ്മൾ മനസ്സുമടുത്ത് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിലും മുറിപ്പെടുത്തുന്ന രീതിയിലും പെരുമാറുകയും പ്രതികരിക്കുകയും ചെയ്യാറുണ്ട്. ഈ പ്രതികരണത്തിലൂടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ മനസ്സിലേക്കൊരു സംഭവം ഓർമ്മ വരികയാണ്. കത്തോലിക്കാ സഭയിൽ വളരെ പ്രശസ്തനായ ഒരു ദൈവശാസ്ത്രജ്ഞനാണ് യുഎസ് കോൺഗാർ. ഹിറ്റ്ലറിൻ്റെ നാസി കോൺസെൻട്രേഷൻ തടങ്കൽ പാളയത്തിൽ അനേക വർഷങ്ങൾ ചാപ്ലിനായി അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള മനുഷ്യരുടെ വേദനകളും യാതനകളും നേരിട്ട് കാണുകയും സ്വന്തം ജീവിതത്തിൽ അനുഭവിക്കുകയും ചെയ്തൊരു വ്യക്തി. ആ തടങ്കൽ പാളയത്തിലെ ജീവിതത്തിന് ശേഷം അദ്ദേഹം പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ പൗരോഹിത്യത്തെക്കുറിച്ചുള്ള ദൈവശാസ്ത്ര ചിന്തകൾ തന്നെ മാറ്റം സംഭവിച്ചതായി അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം പുതിയ ചില കാഴ്ചപ്പാടുകളുമായി മുന്നോട്ട് വന്നു. അതൊരു പ്രധാനപ്പെട്ട ചിന്തയാണ്, വൈദികരെല്ലാം സാധാരണ മനുഷ്യരെ പോലെ അധ്വാനിച്ച് അന്നു വേണ്ട അപ്പത്തിനുള്ള വക കണ്ടെത്തണം. അങ്ങനെ വ്യത്യസ്തമായ പുരോഗമന രീതിയിലുള്ള ചിന്തകളുമായി അദ്ദേഹം പുറത്തു വന്നപ്പോൾ തിരുസഭയിലെ മാർപ്പാപ്പയ്ക്കും അധികാരികൾക്കും ഈ പഠനം സ്വീകാര്യമായി തോന്നിയില്ല. അതുകൊണ്ട് 12 മാർപ്പാപ്പ എന്തു ചെയ്തു? അദ്ദേഹത്തിൻ്റെ പഠനങ്ങളെ വിലക്കിക്കൊണ്ട് ചില രേഖകൾ പുറപ്പെടുവിച്ചു. മാത്രമല്ല, അദ്ദേഹത്തിന് പ്രസംഗിക്കുവാനുള്ള അനുവാദം നിഷേധിച്ചു. പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുവാനുള്ള അനുവാദം നിഷേധിച്ചു. അദ്ദേഹത്തിന് ഒരു ശിക്ഷയെന്നോണം ജെറൂസലേമിലേക്ക് പറഞ്ഞയക്കുകയാണ്. സഹോദരങ്ങളെ, ഈ സാഹചര്യത്തിൽ യുഎസ് കോൺഗാറിന് വേണമെങ്കിൽ വളരെ പ്രകോപനപരമായ രീതിയിൽ പ്രതികരിക്കുകയും അസ്വസ്ഥപ്പെടുകയും വേണമെങ്കിൽ ചെയ്യാം. കാരണം സഭയിൽ സ്വാധീനമുള്ള ഒരു ദൈവശാസ്ത്രജ്ഞൻ, അദ്ദേഹം പറഞ്ഞാൽ കൂടെ നിൽക്കാൻ അനേകം വ്യക്തികൾ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. പക്ഷെ നിങ്ങൾക്കറിയാമോ യുഎസ് കോൺഗാർ എന്ത് ചെയ്തുവെന്ന്? അദ്ദേഹം പ്രതികരിക്കാതെ ശാന്തതയോടുകൂടി ഈ മാർപ്പാപ്പയുടെ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം ജെറൂസലേമിൽ പ്രാർത്ഥനയിൽ സമയം ചിലവഴിച്ചു. നിങ്ങൾക്കറിയാമോ എന്ത് സംഭവിച്ചുവെന്ന്? വർഷങ്ങൾ കടന്നുപോയി. 1960 യോഹന്നാൻ 23 മാർപ്പാപ്പ 2 വത്തിക്കാൻ കൗൺസിൽ വിളിച്ചുകൂട്ടിയപ്പോൾ എക്യുമെനിസത്തെക്കുറിച്ചും
പരിശുദ്ധാത്മാവിനെ കുറിച്ചുമുള്ള ഡോക്യുമെന്റ്സ് തയ്യാറാക്കുവാൻ വേണ്ടി മാർപ്പാപ്പ വിളിച്ചു വരുത്തിയത് ആരെയാണെന്ന് അറിയാമോ? യുവസ് കോൺദാർ എന്ന് പറഞ്ഞ ദൈവശാസ്ത്രജ്ഞനെ ആയിരുന്നു. സഹോദരങ്ങളെ, അദ്ദേഹത്തിൻ്റെ കഥ അവിടെ അവസാനിച്ചില്ല. വർഷങ്ങൾ കടന്നുപോയി. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയായിരുന്ന കാലഘട്ടത്തിൽ യുവസ് കോൺദാറിനെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തുകയുണ്ടായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം അന്ത്യമടയുന്നത്. സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിക്കുക, യുവസ് കോൺഗാർ തൻ്റെ ജീവിതത്തിൽ വളരെ വേദന നിറഞ്ഞൊരു സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നെഗറ്റീവായി പ്രതികരിക്കുകയും അധികാരികൾക്കെതിരെ ശബ്ദമുയർത്തുകയും പൗരോഹിത്യം ഉപേക്ഷിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ പിന്നീട് ഇത്രമാത്രം ഔന്നത്യം നിറഞ്ഞ ഉന്നതമായൊരു പദവിയിലേക്ക് അദ്ദേഹം ഉയർത്തപ്പെടുമായിരുന്നു. നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരിക, പലപ്പോഴും അകാരണമായ കോപം കൊണ്ടും മനസ്സിലെ വെറുപ്പ് കൊണ്ടും ചില സംഭവങ്ങളോട് ചില സാഹചര്യങ്ങളോട് നമ്മൾ നെഗറ്റീവായി പ്രതികരിക്കുന്നത് കൊണ്ട് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വീകരിക്കാതെ പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ യുവസ് കോൺഗാറിൻ്റെ കഥ എന്താണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന യാഥാർത്ഥ്യം? മനുഷ്യൻ താഴ്ത്തിയതിനെ ദൈവം തൻ്റെ സമയത്ത് ഉയർത്തുമെന്നുള്ളതാണ്. ശാന്തതയോടുകൂടി ജീവിതത്തിലെ ഓരോ സാഹചര്യങ്ങളെയും സ്വീകരിക്കുവാനുള്ള ഒരു മനസ്സ് കാണിക്കുക. നിങ്ങളുടെ ശ്രദ്ധ പഴയ നിയമത്തിൽ ഒന്ന് സാമുവേലിൻ്റെ പുസ്തകം 1:5 കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവിടെ നമ്മൾ മനോഹരമായൊരു സംഭവം കാണുന്നുണ്ട്. ഹെൽക്കാന എന്ന വ്യക്തിക്ക് 2 ഭാര്യമാർ, 1 പെനീന, 2 ഹന്ന. സഹോദരങ്ങളെ, നമുക്കറിയാം ഹന്നാക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല, എന്നാൽ പെനീനാക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഹന്നായുടെ ജീവിതത്തിലേക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ കാണുവാൻ സാധിക്കും, ഒരുപാട് വേദനകളിലൂടെ, ഒരുപാട് ഒറ്റപ്പെടുത്തലുകളിലൂടെ, ഒരുപാട് തകർച്ചയിലൂടെ, ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ ഹന്ന കടന്നുപോയിക്കൊണ്ടിരിക്കുക. ഒരു ഭാര്യ എന്ന നിലയ്ക്ക്, ഒരു കുടുംബിനി എന്ന നിലയ്ക്ക്, ഒരു കുടുംബത്തിൽ കടന്നു പോകുന്ന വേദനകൾക്ക് അളവുകളില്ല. ഏതാനും ചില സംഭവങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. 1 സാമുവേൽ 1:5 ഇങ്ങനെയാണ് എഴുതി വച്ചിരിക്കുന്നത്: ഭർത്താവായ ഹെൽക്കാന ഭാര്യ ഹന്നാക്ക് ഒരംശം മാത്രമേ നൽകിയിരുന്നുള്ളൂ. അവൾ ഭർത്താവിൽ നിന്നും അവഗണനയിലൂടെ കടന്നു പോവുകയാണ്. രണ്ടാമതായി നമ്മൾ വായിക്കുന്നുണ്ട്, സപത്നി അവളെ വേദനിപ്പിച്ചിരുന്നു, അവളെ പീഡിപ്പിച്ചിരുന്നു. എന്താണ് ഇതിനർത്ഥം? 1, ഭർത്താവിൽ നിന്നും അവഗണന; 2, സ്വന്തം കുടുംബത്തിൽപ്പെട്ട പ്രിയപ്പെട്ടവരിൽ നിന്നുള്ള ഒരു അവഗണനയിലൂടെ ആൾ കടന്നു പോകുന്നു. 3മതായിട്ട് നമ്മൾ കാണുന്നത് ഇതാണ്, കർത്താവ് അവളെ വന്ധ്യയാക്കിയിരുന്നു. സഹോദരങ്ങളെ, ദൈവം പോലും കൂട്ടിനില്ല എന്നുള്ളൊരു ചിന്ത അവളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേദന നൽകിയ സംഭവമായിരുന്നു. ഈ 3 അവഗണനകളിലും ഈ 3 വേദനകളിലൂടെയും അവൾ കടന്നു പോകുമ്പോൾ അവൾ ഭർത്താവിനെതിരെ പ്രതികരിക്കുന്നില്ല, കോപിക്കുന്നില്ല. സപത്നിക്കെതിരെ അവൾ പ്രതികരിക്കുന്നില്ല, അവൾ കോപിക്കുന്നില്ല. ദൈവത്തിനെതിരെ അവൾ കോപിക്കുന്നില്ല, അവൾ പ്രതികരിക്കുന്നില്ല. മറിച്ച് അവൾ എന്താണ് ചെയ്തത്? വചനത്തിൽ എഴുതി വെച്ചിരിക്കുന്നു, 1 സാമുവേൽ 1:9 അവൾ കർത്താവിൻ്റെ സന്നിധിയിൽ ചെന്നിരുന്നു. അവൾ ദൈവ സന്നിധിയിൽ ചെന്നിരുന്ന് പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, എൻ്റെ ജീവിതത്തിൻ്റെ തകർച്ചകൾ നീ കാണുന്നില്ലേ? എൻ്റെ കുടുംബത്തിലെ വേദനകൾ നീ കാണുന്നില്ലേ? പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ ചിന്തിക്കണം, ദേവാലയത്തിൽ ഈ ഭൂമിയിൽ ആരും കൂട്ടിനില്ല എന്ന് കരുതി ദൈവ തിരുമുമ്പിൽ സഹായത്തിന് വേണ്ടി കടന്നു ചെല്ലുമ്പോൾ അവിടെ സംഭവിക്കുന്ന മറ്റൊരു വേദന നിറഞ്ഞ സംഭവമുണ്ട്. ഏലി പുരോഹിതൻ ആ ദേവാലയത്തിൻ്റെ നടുമുറ്റത്തിരിക്കുമ്പോൾ ദേവാലയത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഹന്നായെ കണ്ടപ്പോൾ പറയുകയാണ്, നീ മദ്യപിച്ചിട്ടുണ്ട്. ഇത് ഹന്നായയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ആഘാതമായിരുന്നു. മാനസികമായ വേദനയാണ് സമ്മാനിച്ചത്. കാരണം ആധ്യാത്മിക പിതാവ് പോലും മനസ്സിലാക്കാത്ത ഒരവസ്ഥ. ഒരു പുരോഹിതൻ പോലും തൻ്റെ ജീവിതത്തിൻ്റെ നൊമ്പരങ്ങൾ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ളൊരു വേദനയിലൂടെ ആര് കടന്നു പോകുന്നു? ഹന്ന കടന്നു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിക്കുക, ഹന്ന പുരോഹിതനായ ഏലിയോട് പറയുന്നൊരു മറുപടിയുണ്ട്. എന്താണ് അവൾ പറഞ്ഞത്? ഞാൻ ഈ ദേവാലയത്തിൽ
ദൈവ തിരുമുമ്പിൽ എൻ്റെ സങ്കടങ്ങളും എൻ്റെ വേദനകളും എൻ്റെ കണ്ണുനീരോടുകൂടി സമർപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ മദ്യപിച്ചിട്ടുള്ളൊരു സ്ത്രീയല്ല, മറിച്ച് എൻ്റെ വേദനകൾ പ്രാർത്ഥനാപൂർവ്വം ഞാൻ സമർപ്പിക്കുകയാണ്. ഏലി പുരോഹിതന് ഹന്നായിയുടെ ജീവിതം കണ്ടു കഴിഞ്ഞപ്പോൾ, അവളുടെ വേദന കേട്ട് കഴിഞ്ഞപ്പോൾ മനസ്സിലായി അവൾ പ്രാർത്ഥിക്കുന്നൊരു സ്ത്രീയാണ്. ഉടനെ തന്നെ ഏലി പുരോഹിതൻ എന്താണ് ചെയ്യുന്നത്? ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്നു, ഏലി പുരോഹിതൻ അവളെ ആശീർവദിച്ചു കൊണ്ട് പറഞ്ഞു, നിനക്ക് ദൈവം ഒരു കുഞ്ഞിനെ തരും. സഹോദരങ്ങളെ, ആ കുഞ്ഞാണ് സാമുവേൽ പ്രവാചകൻ. നിങ്ങൾ ചിന്തിക്കുക, ജീവിതത്തിലെ വേദനകളിലൂടെ കടന്നുപോയ ഒരു വ്യക്തി, ജീവിതത്തിലെ സഹനങ്ങളിലൂടെ കടന്നുപോയൊരു വ്യക്തി, എതിർപ്പുകളിലൂടെ പ്രലോഭനങ്ങളിലൂടെ പ്രകോപനങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ഒരിക്കലും നെഗറ്റീവായി പ്രതികരിക്കാതെ തന്നെ വേദനിപ്പിച്ച വ്യക്തിയെ ദൈവ തിരുമുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു ചിത്രമാണ് നാം ഇവിടെ കാണുക. നാം ധ്യാനിച്ച വചനമിതായിരുന്നു, ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കി മാറ്റും. സഹോദരങ്ങളെ, ഞാൻ ചിന്തിക്കുന്നൊരു സംഭവമുണ്ട്. ഒരിക്കൽ ഒരു ദമ്പതിമാർ, ഒരു കുടുംബജീവിതം തകർന്ന ഒരു ദമ്പതിമാരുടെ കഥ കേൾക്കുവാൻ ഇടയായി. വിവാഹം കഴിഞ്ഞ് ഏതാനും നാളുകൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭാര്യയ്ക്ക് രാത്രിയിൽ ഫോൺ കോൾ വന്നു. പല പ്രാവശ്യം ആവർത്തിച്ചിങ്ങനെ ഫോൺ കോൾ വന്നു കഴിഞ്ഞപ്പോൾ ഭർത്താവ് ചോദിച്ചു, ആരുടെ ഫോണാണ്? ഭാര്യ പറഞ്ഞു, എനിക്ക് പരിചയമുള്ള ഒരു സ്നേഹിതൻ്റെ ഫോണാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഭർത്താവ് എന്ത് ചെയ്തെന്നറിയാമോ? ഭാര്യയെ സംശയിച്ച് അവളെ ശാരീരികമായി മർദ്ദിക്കുകയും മാത്രമല്ല, പിന്നീട് സമയം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഭാര്യയുടെ ഇമെയിലും ഫേസ്ബുക്കും അക്കൗണ്ട് തുറന്ന് ആരെല്ലാമാണോ അവളുടെ സുഹൃത്തുക്കളെന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ഭാര്യ ഭർത്താവ് ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ കണ്ടുപിടിച്ചു. തൻ്റെ അനുവാദമില്ലാതെ ഇമെയിൽ പരിശോധിക്കുക, തൻ്റെ അനുവാദമില്ലാതെ ഫേസ്ബുക്ക് പരിശോധിക്കുക, ഇങ്ങനെയുള്ള പരിശോധനകൾക്ക് ശേഷം ഭർത്താവ് ഒരു കാര്യം കണ്ടുപിടിച്ചു. താൻ വിചാരിക്കുന്നത് പോലെ തൻ്റെ ഭാര്യയ്ക്ക് മോശമായൊരു ബന്ധമില്ല, തെറ്റായ ഒരു ബന്ധം ആരുമായിട്ടില്ല. അദ്ദേഹം മാപ്പ് ചോദിച്ചു ഭാര്യയോട്. പക്ഷേ ഈ ഭാര്യയ്ക്ക് മനസ്സിൽ മുറിവേറ്റു, മനസ്സിൽ വേദനയുണ്ടായി. അവൾ പറഞ്ഞു, എന്നെ സംശയിച്ച എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഇനി എനിക്ക് ജീവിക്കണ്ട. നോക്കുക, ജീവിതത്തിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ വിവേകമില്ലാതെ പ്രാർത്ഥനയില്ലാതെ കോപിച്ച് പ്രതികരിച്ചതിൻ്റെ ഫലമായി അവരുടെ കുടുംബജീവിതം തകർന്നിരിക്കുകയാണ്. സഹോദരങ്ങളെ, നാം ചിന്തിക്കുക, പലപ്പോഴും നമ്മുടെ ജീവിത യാത്രയിൽ മറ്റുള്ളവർ നമ്മളെ വേദനിപ്പിക്കുമ്പോൾ, മറ്റുള്ളവർക്ക് നമുക്ക് സങ്കടങ്ങൾ തരുമ്പോൾ നമ്മൾ ദേഷ്യപ്പെട്ട് കോപിച്ച് അവരോട് പ്രതികരിക്കുകയും നമ്മൾ പ്രകോപനപരമായ രീതിയിൽ പ്രതികരിക്കുകയും ചെയ്യാറുണ്ട്. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് എന്ത് സംഭവിക്കുന്നു? ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന നന്മകൾ സ്വീകരിക്കാതെ പോവുകയും നമ്മുടെ വ്യക്തിബന്ധങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഹന്നായെ പരിശോധിക്കുക, അവൾ ദൈവ തിരുമുമ്പിൽ തൻ്റെ നിലപാട് വ്യക്തമാക്കി. എന്താണ് അവളുടെ നിലപാട്? ശാന്തതയോടുകൂടി പ്രതികരിക്കാതെ വേദനകളെല്ലാം ദൈവ തിരുമുമ്പിൽ സമർപ്പിച്ച് തന്നെ വേദനിപ്പിച്ചവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. പ്രൈസ് ദ ലോർഡ്, ഹാലലുയ്യ, ഹാലലുയ്യ. ഈ അനുഗ്രഹിച്ചുള്ള പ്രാർത്ഥനയിലൂടെ ഹന്നായുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു അനുഗ്രഹം അവൾക്ക് സ്വന്തമായിട്ട് കിട്ടി. ദൈവം വലിയൊരു പ്രവാചകനായ സാമുവേലിനെ അഭിഷേകം നിറഞ്ഞ, പ്രാർത്ഥനാ ചൈതന്യമുള്ള, ദൈവത്തിൻ്റെ ആത്മാവ് കുടികൊള്ളുന്ന നല്ല ഒരു ആൺകുഞ്ഞിനെ ദൈവം സമ്മാനമായിട്ട് കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, ഹന്ന എതിർത്ത് വാശിയോടുകൂടി കോപിച്ച് ആ കുടുംബത്തിൽ വഴക്കിട്ട് പെരുമാറിയിരുന്നെങ്കിൽ ഹന്നാക്കി ഇത്രയും അഭിഷേകം നിറഞ്ഞ ഒരു കുഞ്ഞിനെ സമ്മാനമായി ജീവിതത്തിൽ കിട്ടുമായിരുന്നു. നാം ചിന്തിക്കുക, നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടിട്ടുള്ള അഭിഷേകത്തിന് പിന്നിൽ നമ്മുടെ തെറ്റായ കോപപ്രകൃതിയും നമ്മുടെ തെറ്റായ പ്രതികരണ ശൈലിയും ഉണ്ട് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേദനകൾ സമ്മാനിച്ചിട്ടുള്ളവരുണ്ടായിരിക്കാം. അപ്പം ചോദിച്ചപ്പോൾ കല്ല് തന്നവരുണ്ട്, മീൻ ചോദിച്ചപ്പോൾ മുള്ളു തന്നവരുണ്ട്, നമ്മളെ ജീവിതത്തിൽ മനസ്സിലാക്കാതെ വേദനിപ്പിച്ചവരുണ്ട്. അവരോടൊക്കെ എങ്ങനെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത് എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ഞാൻ പലപ്പോഴും അത്ഭുതത്തോടുകൂടി വചനം വായിക്കുമ്പോൾ നോക്കിക്കണ്ട ഒരു കഥാപാത്രമാണ് മോശ എന്ന് പറഞ്ഞൊരു വ്യക്തി. പഴയ നിയമത്തിൽ ദൈവം ഇത്രമാത്രം ഉയർത്തിയിട്ടുള്ള,
ഇത്രമാത്രം ഉപയോഗിച്ചിട്ടുള്ളൊരു വ്യക്തി വേറെയുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അത്രമാത്രം ദൈവം തൻ്റെ പൊൻകരങ്ങളിൽ എടുത്ത ഉപയോഗിച്ചൊരു വ്യക്തിയാണ് മോശ. ഇസ്രായേലിനെ കാനാൻ ദേശത്തേക്ക് നയിക്കുവാൻ വിളിക്കപ്പെട്ട വ്യക്തി, 10 കൽപ്പനകൾ ദൈവം കൊടുത്ത വ്യക്തി, അത്ഭുതങ്ങളും അടയാളങ്ങളും മോശയുടെ കരങ്ങളിലൂടെ ദൈവം പ്രവർത്തിക്കുന്നത് നമ്മൾ ബൈബിളിൽ വായിക്കുന്നു. എന്നാൽ ഏറെ ദുഃഖത്തോടുകൂടി നമ്മൾ വായിക്കുന്നൊരു കഥയുണ്ട്. മോശയ്ക്ക് കാനാൻ ദേശത്തേക്ക് പ്രവേശിക്കുവാൻ സാധിച്ചില്ല. സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് മോശയ്ക്ക് കാനാൻ ദേശം കാണുവാനുള്ള ഭാഗ്യം ലഭിക്കാതെ വന്നത്? അതിനെക്കുറിച്ച് പറയുന്നത് ഇതാണ്. കോപപ്രകൃതിയുള്ള മോശ മെറീബ ജലാശയത്തിൽ വെച്ച് കർത്താവിനെ പ്രകോപിപ്പിച്ചുവെന്നാണ് ബൈബിൾ എഴുതി വച്ചിരിക്കുന്നത്. മോശയുടെ കോപപ്രകൃതി, ദൈവത്തിന് സാക്ഷ്യം വഹിക്കാത്ത സ്വഭാവം മോശയ്ക്ക് ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുവാനായി ഇടയായി. സഹോദരങ്ങളെ, പലപ്പോഴും നമ്മൾ കോപിക്കുമ്പോൾ, നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ, നമ്മൾ വെറുക്കുമ്പോൾ, നമ്മൾ പ്രതികരിക്കുമ്പോൾ നാം ചിന്തിക്കുന്നില്ല നമുക്ക് നഷ്ടപ്പെടുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച്. ദൈവത്തിൻ്റെ ആത്മാവ് ചലിക്കുന്ന വ്യക്തികൾ ശാന്തതയോടുകൂടി ശത്രുക്കളോട് ഇടപഴകുകയും പ്രാർത്ഥിച്ച് ശത്രുക്കളെ കീഴടക്കുകയുമാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ പഴയ നിയമത്തിൽ കാണുന്ന മറ്റൊരു സംഭവമാണ് അബ്രാഹത്തിൻ്റെ ജീവിതം. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ 20 അധ്യായത്തിൽ 2 തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അബ്രാഹത്തിൻ്റെ ഭാര്യയായ സാറായെ അബിമലേക്ക് തട്ടിക്കൊണ്ടുപോയി എന്നുള്ളൊരു വാർത്ത അബ്രാഹം കേൾക്കുകയാണ്. അബ്രാഹത്തിൻ്റെ സാന്നിധ്യത്തിൽ വെച്ചാണ് ഈ സംഭവം നടക്കുക. സഹോദരങ്ങളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ ജീവിത പങ്കാളിയെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയിന്നിരിക്കട്ടെ, സന്തോഷിക്കുന്ന ഭർത്താക്കന്മാർ ഒരു പക്ഷേ ഉണ്ടായിരിക്കാം, അത് വേറെ കാര്യം. ഏതായിരുന്നാലും സ്വന്തം ജീവിത പങ്കാളിയെ ആരെങ്കിലും ഉപദ്രവിച്ചു എന്ന് കേട്ടാൽ ഉടനടി നമ്മൾ കേസ് കൊടുക്കുകയും പ്രതികരിക്കുകയും ഏതെല്ലാം രീതിയിൽ ആ വ്യക്തി ഉപദ്രവിക്കാൻ ശ്രമിക്കാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ചെയ്യും. എന്നാൽ അബ്രാഹത്തിൻ്റെ ഭാര്യയെ അബിമലേക്ക് തട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ബൈബിൾ എഴുതി വച്ചിരിക്കുന്നു, അബ്രാഹത്തിൻ്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോയത് കൊണ്ട് അതിൻ്റെ പരിണത ഫലമായി ഇതാ അബിമലേക്കിൻ്റെ കൊട്ടാരത്തിലെ അന്തപ്പുര നിവാസികൾ, അവിടെയുള്ള സ്ത്രീകൾ വന്ധ്യകളായി മാറി എന്നാണ് ബൈബിൾ എഴുതി വച്ചിരിക്കുക. ഈ വിവരം സ്വാഭാവികമായും അബ്രാഹം അറിഞ്ഞിട്ടുണ്ട്. എന്നാൽ അബ്രാഹം അതിൽ ആനന്ദിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, അബ്രാഹം എന്താണ് ചെയ്തത്? ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്നു 17 വചനം 20 അധ്യായം, അബ്രാഹം ദൈവ തിരുമുമ്പിൽ കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ ഈ പാപം അവരുടെ മേൽ ചുമത്തരുതേ, കർത്താവേ അവരെ സുഖപ്പെടുത്തണമേ. അബ്രാഹം പ്രാർത്ഥിക്കുകയാണ്, ഭാര്യയെ തട്ടിക്കൊണ്ടുപോയിട്ട് പോലും ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ കരുണ കൊണ്ടുവരുന്ന ഒരു വ്യക്തിയാണ് അബ്രാഹമിൽ നമ്മൾ കാണുക. ഇത് എഫേസസിൻ്റെ ലേഖനം 4:2 തിരുവചനത്തിൽ വചനം പറയുന്നു, പൂർണ്ണ ശാന്തതയോടുകൂടി ദീർഘക്ഷമയോടുകൂടി നിങ്ങൾ വർത്തിക്കുവിൻ. സഹോദരങ്ങളെ, 1 പത്രോസ് 3:9 നിങ്ങളെ ശപിക്കുന്നവരെ നിങ്ങൾ ശപിക്കരുത്, നിങ്ങൾ അനുഗ്രഹിക്കുവിൻ, കാരണം അനുഗ്രഹം അവകാശമാക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണല്ലോ നിങ്ങൾ. അബ്രാഹാം അനുഗ്രഹിക്കപ്പെട്ടു ക്ഷമയിലൂടെ, ഹന്ന അനുഗ്രഹിക്കപ്പെട്ടു ക്ഷമയിലൂടെ. പ്രൈസ് ദ ലോർഡ്, ഹാലലുയ്യ, ഹാലലുയ്യ. പ്രിയപ്പെട്ടവരെ, വീണ്ടും മറ്റൊരു കഥാപാത്രത്തെ ബൈബിളിൽ നമ്മൾ കാണുന്നത് ജോസഫിൻ്റെ ജീവിതമാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 37:4 പറയുന്നു, ജോസഫിൻ്റെ സ്വന്തം സഹോദരന്മാർ ജോസഫിനെ വെറുത്തു, ജോസഫിനോട് അസൂയ തോന്നി. 8 തിരുവചനത്തിൽ എഴുതി വച്ചിരിക്കുന്നത് അവർ അത്യധികം ജോസഫിനെ വെറുത്തു എന്നാണ്. അസൂയ കൊണ്ട് ജോസഫിനെ വെറുക്കുക മാത്രമല്ല, 24 പറയുന്നുണ്ട് ജോസഫിനെ അവർ പൊട്ടക്കിണറ്റിലെറിയുകയും അതോടൊപ്പം തന്നെ ഒരു അടിമയായി വിൽക്കുകയും ചെയ്തു. രക്തബന്ധത്തെ പണത്തിന് വേണ്ടി മറ്റുള്ളവർക്ക് വിൽക്കുമ്പോൾ ജോസഫിൻ്റെ നെഞ്ചിലൂടെ കടന്നു പോകുന്ന ഒരു വേദനയുണ്ട്. പ്രിയപ്പെട്ടവരെ, പൊത്തിഫാർ ജോസഫിനെ അടിമയായിട്ട് വാങ്ങുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ജോസഫിൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നൊരു വേദന. ജോസഫിൻ്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നിരിക്കണം.
സ്വന്തം രക്തബന്ധങ്ങൾ, സ്വന്തം സഹോദരനെ വിറ്റുകഴിഞ്ഞപ്പോൾ ജോസഫിന് വേണമെങ്കിൽ നെഗറ്റീവായി പ്രതികരിക്കുകയും സഹോദരന്മാർക്കെതിരെ ശബ്ദമുയർത്തുകയും അവർക്കെതിരെ എന്തെല്ലാം തിന്മകൾ മനസ്സിൽ ആലോചിക്കുവാൻ സാധിക്കുമോ അതെല്ലാം വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ നിങ്ങൾക്കറിയാമോ ജോസഫ് എന്തു ചെയ്തു? പൊട്ടക്കിണറ്റിലേക്ക് തന്നെ വലിച്ചെറിഞ്ഞപ്പോൾ ജോസഫ് വിശ്വസിച്ചു, ഈ പൊട്ടക്കിണറിലും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. അടിമയായിട്ട് വിൽക്കപ്പെട്ടപ്പോൾ ജോസഫ് ചിന്തിച്ചു, ഇതിന് പിന്നിൽ ദൈവത്തിൻ്റെ കരമുണ്ട്. ജോസഫിനറിയാം, ശത്രു ഒരുക്കിയിരിക്കുന്ന കെണികളെപ്പോലും അനുഗ്രഹത്തിൻ്റെ അൾത്താരയാക്കി മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് സാധിക്കുമെന്ന് ജോസഫ് വിശ്വസിച്ചു. കാരണം എന്താണെന്നറിയാമോ? ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, 41:38 എഴുതി വച്ചിരിക്കുന്നു ജോസഫിനെ കുറിച്ച്, ദൈവത്തിൻ്റെ ആത്മാവ് കുടികൊള്ളുന്ന ഇവനെ പോലെ മറ്റൊരു മനുഷ്യനെ നമുക്ക് കണ്ടെത്താവാൻ സാധിക്കുമോ? ദൈവത്തിൻ്റെ പരിശുദ്ധ ആത്മാവ് കുടികൊള്ളുന്ന ജോസഫിനെ പോലെ മറ്റൊരു വ്യക്തിയെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുമോ എന്ന് ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്നു. എന്താണ് ഇതിനർത്ഥം? പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ വ്യക്തികൾ ശത്രുക്കളോട് സംയമനത്തോടെ ശാന്തതയോടുകൂടി പ്രാർത്ഥനാപൂർവം പെരുമാറുകയും പ്രാർത്ഥിച്ച് അവരെ കീഴടക്കുകയും ചെയ്യും. എന്നാൽ വെറുപ്പും കോപവും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന വ്യക്തി ശത്രുക്കൾക്കെതിരായി ചിന്തിക്കുകയും ആലോചിക്കുകയും അവരെ എങ്ങനെയെങ്കിലും നശിപ്പിക്കാമെന്ന് ചിന്തിക്കുകയും ചെയ്യും. അതിലൂടെ നശിച്ചു പോകുന്നത് സ്വന്തം ജീവിതവും സ്വന്തം അനുഗ്രഹങ്ങളും തന്നെയാണെന്ന് ദൈവമക്കൾ മനസ്സിലാക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ കാണുകയാണ് ജോസഫിൻ്റെ ജീവിതത്തിൽ മനോഹരമായൊരു സംഭവം. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ 45:1, 2, 5 നമ്മൾ വായിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത്? ജോസഫിൻ്റെ സഹോദരന്മാർ പട്ടിണിയിലൂടെ കടന്നു പോകുന്നു, ഭക്ഷണം ലഭിക്കാതെ വേദനിക്കുന്നു, അവരുടെ ജീവിതം മരണത്തോട് മല്ലടിക്കുമ്പോൾ അവർക്കൊരു തോന്നലുണ്ടാവുകയാണ്, നമ്മുടെ ജീവൻ നിലനിർത്തണമെങ്കിൽ ഇനി നമ്മൾ ഈജിപ്തിലേക്ക് പോകണം, ജോസഫിൻ്റെ അടുത്തേക്ക് പോകണം. പ്രിയപ്പെട്ടവരെ, ജോസഫ് ഗവർണറായി വലിയൊരു വ്യക്തിയായി ഈജിപ്തിൽ ഭരണം കൈയാളുമ്പോൾ ജോസഫിൻ്റെ സഹോദരന്മാരുടെ മനസ്സിലൊരു ചിന്തയുണ്ട്, ഞങ്ങൾ അവിടെ പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ സഹോദരൻ ജോസഫ് ഞങ്ങളെ തിരിച്ചറിയുകയും ഞങ്ങളെ ഉപദ്രവിക്കാൻ ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? അവർ ഭയപ്പെട്ട് അവർ ജോസഫിനെ കാണുവാനായിട്ട് അവർ യാത്രയാവുകയാണ്, രണ്ടും കൽപ്പിച്ച്. സഹോദരങ്ങളെ, ബൈബിളിൽ എഴുതി വച്ചിരിക്കുകയാണ്, അകലെ നിന്ന് തന്നെ ജോസഫ് സ്വന്തം സഹോദരന്മാരെ കണ്ടു കഴിഞ്ഞപ്പോൾ ഓടിച്ചെന്ന് അവരെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചുകൊണ്ട് ആലിംഗനം ചെയ്തുകൊണ്ട് കണ്ണുനീരോടുകൂടി ജോസഫ് സ്വന്തം സഹോദരന്മാരോട് പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾ എന്നെ ഇവിടെ വിറ്റതോർത്ത് വേദനിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യരുത്, ജീവൻ നിലനിർത്തുവാൻ വേണ്ടി ദൈവമാണ് നിങ്ങൾക്ക് മുമ്പേ എന്നെ ഇവിടെ അയച്ചിരിക്കുന്നത്. സഹോദരങ്ങളൊന്ന് ആലോചിച്ചു നോക്കിയേ, ഒരിഞ്ച് ഭൂമിക്ക് വേണ്ടി സഹോദരന്മാർ തമ്മിൽ തല്ലുകൂടുകയും കോടതി കേസുകൾ കൊടുക്കുകയും കൊലപാതകത്തിൽ അവസാനിക്കുകയും ചെയ്യുന്ന ഈ നാട്ടിൽ നാം ചിന്തിക്കുക, ജോസഫിൻ്റെ ജീവിതം സഹോദരന്മാർക്കെതിരെ പ്രതികരിക്കാതെ പ്രാർത്ഥനയോടുകൂടി സ്വന്തം സഹോദരന്മാരെ ദൈവത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് അവരോട് ക്ഷമിച്ച് അവരെ സ്നേഹിച്ച് അവരോട് ഇടപഴകുന്ന ഒരു സഹോദരൻ്റെ ചിത്രം. മാത്രമല്ല, ജോസഫ് എന്തു ചെയ്തു? ബൈബിൾ എഴുതി വച്ചിരിക്കുകയാണ്, ജോസഫ് തൻ്റെ നാട്ടിൽ ആ രാജ്യത്തെ ഏറ്റവും നല്ല സ്ഥലം അവർക്ക് സമ്മാനമായിട്ട് കൊടുത്തു. അവർ ആഗ്രഹിച്ചതിനപ്പുറം സമ്മാനങ്ങൾ സഹോദരന്മാർക്ക് കൊടുത്തുകൊണ്ട് സ്നേഹം കൊണ്ട് പ്രതികാരം ചെയ്യുന്ന ജോസഫിനെയാണ് നമ്മൾ കാണുക. സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കുക, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും വലിയൊരു തകർച്ച കടന്നു വരുന്ന, വലിയൊരു ബന്ധനാവസ്ഥയിലേക്ക് പോകുന്ന ഒരു പ്രധാനപ്പെട്ട മേഖലയാണ് പകയും വെറുപ്പും വിദ്വേഷവും ഉള്ളിൽ വെച്ചുകൊണ്ട് പെരുമാറുന്ന ഒരു ജീവിത ശൈലി. സഹോദരങ്ങൾ, നമ്മൾ ചിന്തിക്കുക, നമ്മുടെ ജീവിതം അഭിഷേകം പ്രാപിക്കാത്തതിന് പിന്നിൽ, രോഗങ്ങൾ സുഖപ്പെടാത്തതിന് പിന്നിൽ, പ്രാർത്ഥനകൾ ദൈവം കേൾക്കാത്തതിന് പിന്നിൽ ഒരുപക്ഷേ നമ്മുടെ വെറുപ്പും നമ്മുടെ പകയും ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുകയാണ് പ്രാർത്ഥനാപൂർവം അങ്ങനെയുള്ള സാഹചര്യങ്ങളെ ദൈവ തിരുമുമ്പിൽ സമർപ്പിക്കുവാനായിട്ട് നമ്മൾ പഠിക്കുക. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ 18:9
വളരെ മനോഹരമായ ഒരു തിരുവചനമുണ്ട്. സജ്ജനങ്ങളുടെ വിശുദ്ധ സന്തതികൾ രഹസ്യമായി ബലിയർപ്പിച്ചു. ഏക മനസ്സായി അവർ ദൈവിക നിയമങ്ങൾ അനുസരിച്ചു. അങ്ങനെ അങ്ങയുടെ വിശുദ്ധർ ഭാഗ്യഭാഗ്യങ്ങളെ ഒന്നുപോലെ സ്വീകരിച്ചു. അവർ പിതാക്കന്മാരുടെ സ്തുതിഗീതങ്ങൾ ആലപിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ശത്രുക്കളുടെ കോലാഹലം, ശത്രുവിൻ്റെ പരാജയം അവർ പ്രാർത്ഥനയുടെ മധ്യത്തിൽ കേട്ടുവന്ന് ബൈബിളിൽ എഴുതി വച്ചിരിക്കുകയാണ്. സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിക്കുക, എന്താണ് വചനം പറയുന്നത്? ശത്രുക്കളുടെ കോലാഹലങ്ങൾ അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നപ്പോൾ കേട്ടു. എന്നു പറഞ്ഞാൽ ശത്രുക്കൾക്കെതിരെ തേരോട്ടങ്ങൾ നടത്താതെ, പടയോട്ടങ്ങൾ നടത്താതെ, അവരെ എങ്ങനെ കീഴ്പ്പെടുത്തണമെന്ന മലിനമായ ചിന്തയുമായി ജീവിക്കാതെ ഇവർ എന്ത് ചെയ്തു എന്നാണ് ബൈബിൾ എഴുതി വച്ചിരിക്കുക. തന്നെ വേദനിപ്പിച്ചവരെ, തങ്ങൾക്കെതിരെ നിൽക്കുന്ന വ്യക്തികളെ ദേവാലയത്തിൽ കൊണ്ടുചെന്ന് നിർത്തി അവരെ അനുഗ്രഹിച്ച് അവരെ സമർപ്പിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ശത്രു കീഴ്പ്പെട്ടതായി ബൈബിളിൽ എഴുതി വച്ചിരിക്കുകയാണ്. നാം ചിന്തിക്കുക, നമ്മുടെ ശത്രുക്കൾ നമുക്കെതിരായി ഒരുക്കിയിരിക്കുന്ന കെണികളെ അനുഗ്രഹമാക്കി മാറ്റുവാനായിട്ട് ദൈവത്തിന് സാധിക്കും. എപ്പോഴാണെന്നറിയാമോ? ശത്രുക്കളോട് ക്ഷമിച്ച് അവരെ അനുഗ്രഹിച്ച് ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ശത്രുക്കൾക്ക് വലിയൊരു മാറ്റങ്ങൾ സംഭവിക്കും. പ്രാർത്ഥിക്കുന്ന നിൻ്റെ ജീവിതത്തിനും വലിയ അനുഗ്രഹങ്ങൾ കടന്നു വരുമെന്നാണ് ബൈബിളിൽ നമ്മൾ കാണുക. സഹോദരങ്ങളെ, കത്തോലിക്ക സഭയിലെ അനേകം വിശുദ്ധരുടെ ജീവചരിത്രങ്ങൾ നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ കാണുന്ന അത്ഭുതത്തിൻ്റെ കഥകളുണ്ട്. ഇതിൽ വളരെ മനോഹരമായൊരു സംഭവം കുരിശിലെ വിശുദ്ധ യോഹന്നാൻ്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്. നമുക്കറിയാം, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന വലിയൊരു വിശുദ്ധനാണ് കുരിശിലെ വിശുദ്ധ യോഹന്നാൻ. അദ്ദേഹം താമസിച്ചിരുന്ന കമ്മ്യൂണിറ്റിയിൽ, സമൂഹത്തിൽ അദ്ദേഹത്തിൻ്റെ സഹോദരന്മാർ, സമൂഹത്തിലെ മെമ്പേഴ്സ് അദ്ദേഹത്തെ തെറ്റിദ്ധരിക്കുകയും അദ്ദേഹത്തെ മാനസിക രോഗിയാണെന്ന് മുദ്രകുത്തി അദ്ദേഹത്തെ ജയിലിലടക്കുകയും ചെയ്തു. സഹോദരൻ, നിങ്ങൾക്കറിയാമോ, 9 മാസ കാലഘട്ടം ഇരുട്ടുമുറിയിൽ കിടക്കുന്ന യോഹന്നാൻ, കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ, സഹോദരങ്ങൾക്കെതിരെ ചിന്തിക്കാതെ തൻ്റെ ജീവിതം ഈ ഇരുട്ടുമുറിയിൽ കൊണ്ടുവന്ന് തള്ളിയിട്ടുവല്ലോ എന്ന് കരുതി സ്വയം നിരാശപ്പെടാതെ, സ്വയം വെറുക്കാതെ, ദൈവത്തിനെതിരെ ചിന്തിക്കാതെ അദ്ദേഹം ആ ഇരുട്ടുമുറിയിൽ എന്ത് ചെയ്തെന്നറിയാമോ? ആ മുറിയുടെ ഒരു ഇടനാഴികയിലൂടെ സൂര്യപ്രകാശം കടന്നു വന്ന് ഒരു ഇത്തിരിവട്ടം ആ മുറിയിലുണ്ടായിരുന്നു. ആ ഇത്തിരി വെട്ടത്തിനുള്ളിരുന്നു കൊണ്ട് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ച് അഭിഷേകം പ്രാപിച്ച് തന്നെ വേദനിപ്പിച്ചവർ അനുഗ്രഹിച്ച് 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 പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ കുരിശിലെ വിശുദ്ധ യോഹന്നാന് ദൈവത്തിൻ്റെ വെളിപാടുകൾ ലഭിക്കുവാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, അങ്ങനെയാണ് ആധ്യാത്മിക ജീവിതത്തിൽ ക്ലാസിക് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഏറ്റവും മനോഹരമായൊരു ആധ്യാത്മിക കൃതി കുരിശിലെ വിശുദ്ധ യോഹന്നാൻ്റെ കരങ്ങളിലൂടെ പുറത്തിറങ്ങുന്നത്. ആ പുസ്തകത്തിൻ്റെ പേരാണ് ആത്മാവിൻ്റെ ഇരുണ്ട രാത്രി, ദ ഡാർക്ക് നൈറ്റ് ഓഫ് ദ സോൾ. ഈ പുസ്തകം രചിക്കപ്പെട്ടത്, പ്രിയപ്പെട്ടവരെ, ഇരുട്ടുമുറിയിൽ, ജയിലറയിൽ വെച്ചിട്ടാണ്. നാം ചിന്തിക്കുക, ശത്രു ഒരുക്കിയ കെണികളെപ്പോലും അനുഗ്രഹത്തിൻ്റെ അൾത്താരയാക്കി ദൈവം മാറ്റുകയാണ്. ആരുടെ ജീവിതത്തിൽ? ക്ഷമിക്കുന്നവരുടെ ജീവിതത്തിൽ, അനുഗ്രഹിക്കുന്നവരുടെ ജീവിതത്തിൽ, പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ. സഹോദരങ്ങളെ, നാം ചിന്തിക്കുക, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വ്യക്തികൾ നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ട്, നമ്മുടെ സ്വപ്നങ്ങൾ തള്ളിയുടച്ചിട്ടുണ്ട്, നമ്മളെ കോടതി കയറ്റിയിട്ടുണ്ട്, നമ്മളെ വേദനിപ്പിച്ച് നമ്മൾക്കെതിരെ പരദൂഷണം പറഞ്ഞ് സൽപ്പേര് നശിപ്പിച്ചവരുണ്ട്. അവരെയൊക്കെ നമ്മളെന്ത് ചെയ്യണം? പ്രാർത്ഥനാപൂർവം ദൈവ തിരുമുമ്പിൽ സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരിലേക്ക് കടന്നു ചെന്ന് വലിയ മാറ്റങ്ങൾ വരുത്തി അവരെ നമ്മുടെ അനുകൂലികളാക്കി മാറ്റുമെന്നതാണ് വാസ്തവം. റോമാലേഖനം 8:28 നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി മാറ്റും. സഹോദരങ്ങളെ, ഈ വചനത്തിൽ നമ്മൾ വിശ്വസിക്കണം. നമുക്കെതിരെ ഏതെല്ലാം വ്യക്തികൾ എന്തെല്ലാം തിന്മകൾ ചെയ്താലും നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ചാൽ ആ തിന്മയെ നന്മയാക്കി മാറ്റാൻ ആർക്ക് സാധിക്കും? ദൈവത്തിന് സാധിക്കും. നമ്മൾ ശാന്തത കൈവിടാതെ ആ സാഹചര്യങ്ങളെ ദൈവത്തിന് സമർപ്പിക്കുക. ഭർത്താവിൻ്റെ പീഡനം സഹിക്കവയ്യാതെ വേദനിക്കുന്ന ഭാര്യയുണ്ടെങ്കിൽ കർത്താവിന് ആ വ്യക്തിയെ സമർപ്പിച്ച് അനുഗ്രഹിക്കാനായിട്ട് സാധിക്കണം.
പ്രിയപ്പെട്ടവരെ, മക്കളുടെ പീഡനം സഹിക്കാതെ വേദനിക്കുന്ന മാതാപിതാക്കന്മാരുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ മക്കൾക്കെതിരെ പെറുപെറുക്കാതെ, അവർക്കെതിരെ പരാതി പറയാതെ, അവരെ ശിക്ഷിക്കുവാൻ നോക്കാതെ, അവരെ പ്രാർത്ഥനാപൂർവം ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാനായിട്ട് നിങ്ങൾ തയ്യാറാകണം. അപ്പോൾ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. നമുക്കറിയാം, വിശുദ്ധ പാദ്രി പിയോയുടെ ജീവിതത്തിൽ ഏറെ വേദനകളിലൂടെ കടന്നുപോയൊരു വിശുദ്ധനാണ് അദ്ദേഹം. അധികാരികൾ അദ്ദേഹത്തെ തെറ്റിദ്ധരിച്ചു. തെറ്റായ ഒരു ബന്ധം വിശുദ്ധ പാദ്രി പിയോയ്ക്ക് ഉണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ സൽപ്പേര് പോലും നഷ്ടപ്പെട്ട ഒരു സംഭവം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ട്. അധികാരികളാൽ തെറ്റിദ്ധരിക്കപ്പെട്ട വ്യക്തി. പ്രിയപ്പെട്ടവരെ, ഒരു പുരോഹിതൻ എന്ന നിലയ്ക്കുള്ള അദ്ദേഹത്തിൻ്റെ കടമകൾ പോലും പബ്ലിക്കായി നിറവേറ്റാൻ പറ്റാതിരിക്കത്തക്കവണ്ണം അദ്ദേഹത്തെ ശിക്ഷിച്ച സംഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ട്. എന്നാൽ വിശുദ്ധ പാദ്രി പിയോ അധികാരികൾക്കെതിരെ ഒരു ശബ്ദം, ഒരു വാക്ക് പോലും പറയാതെ, ശബ്ദമുയർത്താതെ, ഏകാന്തതയിൽ ഒരു താപസിയെപ്പോലെ പ്രാർത്ഥനയുടെ നിലാവുള്ള നിമിഷങ്ങളിൽ തൻ്റെ സങ്കടങ്ങളും തൻ്റെ വേദനകളും സമർപ്പിച്ചുകൊണ്ട് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം അധികാരികളുടെ കണ്ണുകൾ തുറന്നു. വിശുദ്ധ പാദ്രി പിയോ ഒരു വിശുദ്ധനായ വ്യക്തിയാണെന്ന് അദ്ദേഹത്തിൻ്റെ മരണത്തിന് മുമ്പ് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, പാദ്രി പിയോ അധികാരികൾക്കെതിരെ ശബ്ദമുയർത്തി, തന്നെ വേദനിപ്പിച്ചവർക്കെതിരെ ശബ്ദമുയർത്തി, നെഗറ്റീവായി പ്രതികരിച്ച് ശാപവാക്കുകൾ ഉച്ചരിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് തിരുസഭയിൽ ഇത്രയും വലിയൊരു വിശുദ്ധനെ നമുക്ക് കിട്ടുമായിരുന്നു. എന്തുകൊണ്ടാണ് പാദ്രി പിയോയ്ക്ക് അനുഗ്രഹിക്കാൻ സാധിച്ചത്, തന്നെ വേദനിപ്പിച്ചവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ സാധിച്ചത്? കാരണം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തീ കൂട്ടി നിന്ന ഒരു വ്യക്തിത്വമായിരുന്നു വിശുദ്ധ പാദ്രി പിയോയുടേത്. പ്രിയപ്പെട്ടവർ, നമ്മൾ ചിന്തിക്കുക, നമുക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നത് ക്ഷമിക്കുവാൻ വേണ്ടിയിട്ടാണ്. പരിശുദ്ധാത്മാവിൻ്റെ 9 ഫലങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ഫലമാണ് ക്ഷമ എന്നുള്ളത്, ദീർഘക്ഷമ എന്നാണ് പറയുന്നത്. നാം കുരിശിലേക്ക് നോക്കുക. പ്രിയപ്പെട്ടവരെ, കുരിശിൽ കിടക്കുന്ന ക്രിസ്തു തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദനയിലൂടെ കടന്നു പോകുമ്പോഴും അവൻ മറ്റുള്ളവരെ, വേദനിപ്പിച്ചവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർക്കറിഞ്ഞുകൂടാ, ഇവരോട് ക്ഷമിക്കണമേ. സഹോദരങ്ങളെ, നമുക്ക് ക്ഷമിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ സ്വന്തമാക്കാനായിട്ട് സാധിക്കുകയില്ല. പല വ്യക്തികൾക്കും രോഗശാന്തികൾ പോലും കിട്ടാത്തതിന് പിന്നിലുള്ള കാരണം ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകളാണ്. ഞാൻ ഓർക്കുകയാണ്, ഒരു വ്യക്തി ധ്യാന കേന്ദ്രത്തിലേക്ക് കടന്നു വന്ന് സോറിയാസിസ് എന്ന് പറഞ്ഞ രോഗം, സ്കിൻ അലർജിയുമായിട്ട് കടന്നു വന്നതാണ്. സഹോദരങ്ങളെ, അനേകം ചികിത്സകൾ നടത്തിയിട്ട് പോലും സുഖപ്പെടാത്തൊരു രോഗമാണിത്. എന്നാൽ ധ്യാന കേന്ദ്രത്തിൽ സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി, അനേകം വ്യക്തികളോട് ക്ഷമിക്കാൻ പറ്റാതെ മനസ്സിൽ പകയുമായി കടന്നൊരു വ്യക്തി ധ്യാനമധ്യത്തിൽ കുമ്പസാരിച്ച് വേദനിപ്പിച്ചവരെല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഇതാ ഒരു അത്ഭുതം കാണുകയാണ്. തൻ്റെ ശരീരത്തിലെ സോറിയാസിസ് എന്ന് പറഞ്ഞൊരു ഒരു അസുഖം അത്ഭുതകരമായി അപ്രത്യക്ഷമായിരിക്കുന്നു. സഹോദരങ്ങളെ, അച്ഛന്മാരുടെയും സിസ്റ്റേഴ്സിൻ്റെയും ധ്യാനം നടക്കുന്ന സാഹചര്യത്തിൽ ഒരു സിസ്റ്റർ സാക്ഷ്യപ്പെടുത്തിയത് ഓർക്കുകയാണ്, അനേകം വ്യക്തികളോട് ക്ഷമിച്ചു കഴിഞ്ഞപ്പോൾ വർഷങ്ങളായിട്ടുണ്ടായിരുന്ന നടുവേദനയും കാലുവേദനയും കർത്താവ് സുഖപ്പെടുത്തി. എന്താണ് വചനത്തിൽ എഴുതി വച്ചിരിക്കുന്നത്? പ്രഭാഷകൻ്റെ പുസ്തകം 28 അധ്യായം 3 തിരുവചനത്തിൽ പറയുന്നു, അയൽക്കാരനോട് ശത്രുത വെച്ച് പുലർത്തുന്നവന് കർത്താവിൽ നിന്നും സൗഖ്യം പ്രതീക്ഷിക്കാമോ? അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ വലിയ വലിയ അനുഗ്രഹങ്ങൾ തടയപ്പെട്ടതിന് പിന്നിൽ ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകളുണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം? ഈ വചനം കേൾക്കുന്ന ഈ സാഹചര്യത്തിൽ, ഈ നിമിഷങ്ങളിൽ തന്നെ നമ്മളെ വേദനിപ്പിച്ചവർ ദൈവത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് നമ്മൾ അനുഗ്രഹിക്കുവാനായിട്ട് തയ്യാറാകണം. സഹോദരങ്ങളെ, വിശുദ്ധ റീത പുണ്യവതിയുടെ ജീവിതത്തിൽ വലിയൊരു സംഭവം പറയുന്നുണ്ട്. റീത പുണ്യവതിയുടെ ഭർത്താവ് ഫെർഡിനാൻഡോ വലിയ ക്രൂരനായൊരു മനുഷ്യനായിരുന്നു. ഭാര്യയെ പീഡിപ്പിക്കുന്നൊരു ഭർത്താവ്, തന്നെ വേദനിപ്പിക്കുന്നൊരു ഭർത്താവ്, വിശ്വാസമില്ലാത്തൊരു വ്യക്തി, കുടുംബത്തിൽ എപ്പോഴും പ്രശ്നങ്ങളുണ്ടാക്കുന്ന കലഹക്കാരനായൊരു ഭർത്താവ്. സഹോദരങ്ങളെ, ഏത് ഭാര്യയും ചിന്തിക്കുന്നത് പോലെ റീത പുണ്യവതിക്ക് വേണേൽ ഇങ്ങനെ ചിന്തിക്കാം, ഇനിയും ഇതിയാൻ്റെ കൂടെ ജീവിച്ചിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് ഡിവോഴ്സിനുള്ള കേസ് കൊടുത്ത് ഇദ്ദേഹത്തെ പിരിഞ്ഞ് ജീവിക്കുക. എന്നാൽ റീത പുണ്യവതി അങ്ങനെ ജീവിച്ചില്ല. കോടതി കേസുകൾ കൊടുത്തില്ല. സഭയിൽ കേസ് കൊടുത്ത് ഡൈവോഴ്സിനെ കുറിച്ച് ചിന്തിച്ചില്ല.
എന്നാൽ റീത്ത പുണ്യവതി എന്തു ചെയ്തു? തൻ്റെ കണ്ണുനീരും തൻ്റെ പ്രാർത്ഥനയും തൻ്റെ വേദനയും എല്ലാം ഭർത്താവിൻ്റെ മാനസാന്തരത്തിന് വേണ്ടി സമർപ്പിച്ച് അദ്ദേഹം തന്നെ പീഡിപ്പിക്കുമ്പോഴും ഉപദ്രവിക്കുമ്പോഴും കർത്താവേ എൻ്റെ ഭർത്താവിനെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് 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 ഒടുവിൽ എന്ത് സംഭവിച്ചെന്നറിയാമോ? ഈ ഭർത്താവിനെ പരിശുദ്ധാത്മാവ് തൊട്ടു. റീത്ത പുണ്യവതിയുടെ ഭർത്താവ് വലിയ മാറ്റങ്ങൾക്ക് വിധേയനായിട്ട് മാറി. പ്രൈസ് ദ ലോർഡ്, ഹാലലുയ്യ, ഹാലലുയ്യ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ ചിന്തിക്കുക, വിശുദ്ധ പത്രോസ്ലിഹായുടെ ഒന്നാമത്തെ ലേഖനം 3:1 നമ്മൾ കാണുന്നുണ്ട്, വചനമനുസരിക്കാത്ത ഭർത്താക്കന്മാർ നിങ്ങൾക്ക് ഉണ്ട് എന്ന് കരുതട്ടെ. ഭാര്യമാരെ, നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ വാക്കുകൊണ്ട് പെരുമാറ്റം കൊണ്ടുമല്ല, മറിച്ച് വിശുദ്ധി കൊണ്ടും പ്രാർത്ഥന കൊണ്ടും അവരെ മാനസാന്തരപ്പെടുത്തണമെന്നാണ് ബൈബിൾ എഴുതി വച്ചിരിക്കുക. സഹോദരൻ, നമ്മൾ ചിന്തിക്കുക, നമ്മളെ വേദനിപ്പിച്ചവർക്കെതിരെ കോടതി കയറ്റുവാനല്ല, അവരെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മാനസാന്തരപ്പെടുത്തി അവരുടെ ആത്മാവിനെ രക്ഷിക്കുവാനാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം മോണിക്ക പുണ്യവതിയുടെ ജീവചരിത്രം നമുക്കറിയാവുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിക്കുക, മോണിക്ക പുണ്യവതി പ്രാർത്ഥിച്ച് മാനസാന്തരപ്പെടുത്തിയത് തൻ്റെ മകനെ മാത്രമല്ല, അഗസ്റ്റിനെ മാത്രമല്ല, മോണിക്ക പുണ്യവതിയുടെ ഭർത്താവ് പട്രീഷ്യസ് എന്ന് പറഞ്ഞൊരു വ്യക്തി, വിജാതീയനായൊരു വ്യക്തി, അനേകം തിന്മകളിൽ ജീവിച്ചൊരു വ്യക്തിയായിരുന്നു. മോണിക്ക പുണ്യവതിയുടെ കണ്ണുനീര് സ്വന്തം മകനായ അഗസ്റ്റിനെക്കുറിച്ച് മാത്രമല്ല, നിങ്ങൾക്കറിയാമോ, മോണിക്ക പുണ്യവതിയുടെ കണ്ണുനീര് ഭർത്താവിനെക്കുറിച്ച് കൂടിയായിരുന്നു. കാരണം വിജാതീയനായ മനുഷ്യൻ, കുടുംബത്തിലെപ്പോഴും കലഹക്കാരനായൊരു വ്യക്തി, സമാധാനമില്ലാത്ത രാത്രികൾ മോണിക്ക പുണ്യവതിയുടെ ജീവിതത്തിലൂടെ കടന്നു പോവുകയാണ്. മോണിക്ക പുണ്യവതി എന്തു ചെയ്തു? തൻ്റെ കണ്ണുനീരും തൻ്റെ വേദനയും സമർപ്പിച്ച് ഭർത്താവിനോട് ക്ഷമിച്ച് ഭർത്താവിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ വലിയ മാറ്റങ്ങൾ മോണിക്ക പുണ്യവതിയുടെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. മരിക്കുന്നതിന് ഒരു മാസം മുമ്പ് പട്രീഷ്യസ് എന്ന് പറഞ്ഞ ഭർത്താവ് മാനസാന്തരപ്പെട്ട് മാമോദീസ സ്വീകരിച്ച് വലിയ ആത്മീയ വ്യക്തിയായിട്ട് മാറി. പ്രിയപ്പെട്ടവരെ, നോക്കുക, ഭാര്യയുടെ പ്രാർത്ഥനയിലൂടെ ഭർത്താവിനെ മാനസാന്തരപ്പെടുത്തിയൊരു വ്യക്തിയുടെ കഥയാണ് നമ്മളിവിടെ കേൾക്കുക. പ്രൈസ് ദ ലോർഡ്, ഹാലലുയ്യ, ഹാലലുയ്യ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കുക, നമ്മുടെ മനസ്സിൽ ഒരുപാട് വേദനകൾ കിടക്കുന്നുണ്ട്, നമ്മുടെ മനസ്സിൽ ഒരുപാട് കോപം കിടക്കുന്നുണ്ട്, നമ്മുടെ മനസ്സിൽ ഒരുപാട് പക കിടക്കുന്നുണ്ട്. അതുകൊണ്ട് പലപ്പോഴും ശത്രുക്കളെ നശിപ്പിക്കുക, അവരെങ്ങനെയും നശിച്ചു പോകട്ടെ എന്ന് ചിന്തിക്കുക. ഇങ്ങനെ ചിന്തിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ആത്മാവ് ബന്ധനാവസ്ഥയിലായിത്തീരുന്നു, നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ നമുക്ക് നഷ്ടപ്പെടുന്നു, ശത്രുക്കൾ പോലും നശിച്ചു പോകുന്നു. അതിലൂടെ നമ്മുടെ ജീവിതത്തിൽ വലിയ കൃപകളാണ് നമുക്ക് നഷ്ടപ്പെടുക. ദൈവം ആഗ്രഹിക്കുന്നത് ശത്രുക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാനും അവരെ ദൈവത്തിന് വിട്ടുകൊടുക്കുവാനാണ്. ജോബിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, 2:9 ജോബിന് സമ്പത്ത് മക്കളെ എല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ ജോബിൻ്റെ ഭാര്യ പറയുന്നു, ദൈവത്തെ ശപിച്ചുകൊണ്ട് മരിക്കുക. സഹോദരങ്ങളെ, ജോബ് ദൈവത്തോട് അസ്വസ്ഥനായിരുന്നില്ല. ജോബിനെക്കുറിച്ച് ബൈബിൾ എഴുതി വച്ചിരിക്കുന്നു 10:1, ഇക്കാര്യങ്ങളിലൊന്നും ജോബ് നാവുകൊണ്ട് പാപം ചെയ്തില്ല. കോപം വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പാപം ചെയ്യുന്ന ഒരു മേഖലയാണ് നാവുകൊണ്ടുള്ള പാപം. മറ്റുള്ളവരെ ശപിക്കുക, മറ്റുള്ളവരെക്കുറിച്ച് തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുക, ഏതെല്ലാം രീതിയിൽ നമുക്ക് മറ്റുള്ളവരെ വേദനിപ്പിക്കുവാൻ സാധിക്കുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആലോചിക്കുക. എന്നാൽ ജോബ് എന്താണ് ചെയ്തത്? പ്രിയപ്പെട്ടവരെ, ജോബ് ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുവെന്നാണ് ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്നത്. 42:10-12 നമ്മൾ വായിക്കുന്നു, ജോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം അവന് നഷ്ടപ്പെട്ടതെല്ലാം 7 ഇരട്ടിയായി തിരിച്ചു കൊടുത്തു. സഹോദരങ്ങളെ, നിന്റെ ജീവിതത്തിൽ നിനക്ക് നഷ്ടപ്പെട്ട കൃപകൾ, നഷ്ടപ്പെട്ട അഭിഷേകം, നഷ്ടപ്പെട്ട അനുഗ്രഹങ്ങൾ, നഷ്ടപ്പെട്ട സമ്പത്ത്, നഷ്ടപ്പെട്ട ആരോഗ്യം നിനക്ക് തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ ദൈവം നിന്നോട് പറയുന്നു, നിന്നെ വേദനിപ്പിച്ചവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക, അവരുടെ ആത്മാവിനെ നീ ക്ഷമിച്ചു നേടുക, അതിലൂടെ നിനക്ക് അനുഗ്രഹങ്ങൾ ദൈവം നൽകുമെന്നാണ് ഈ തിരുവചനത്തിൻ്റെ സന്ദേശം. പ്രിയപ്പെട്ടവരെ, നമ്മൾ വീണ്ടും
തിരുവചനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ കാണുന്ന മറ്റൊരു സംഭവമാണ് സംഖ്യയുടെ പുസ്തകം 12-ാം അധ്യായത്തിൽ 1 മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ വായിക്കുന്നു. അഹറോനും മിറിയവും മോശയ്ക്കെതിരെ സംസാരിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ മോശ എന്ത് ചെയ്തു? ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്നു, മോശ ആ അഹറോനെതിരെ സംസാരിക്കുകയോ തന്നെ തനിക്കെതിരെ സംസാരിക്കുന്ന വ്യക്തികളോട് പ്രതികരിക്കുകയോ ചെയ്യുന്നില്ല. മോശയ്ക്കെതിരെ സംസാരിച്ചതുകൊണ്ട് ഇതാ ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്നു, മിറിയമെന്ന് പറഞ്ഞ സഹോദരി സ്ത്രീ കുഷ്ഠരോഗിയായിട്ട് മാറുകയാണ്. മോശയ്ക്ക് വേണമെങ്കിൽ അതിൽ ആനന്ദിക്കാം, ശത്രുവിൻ്റെ പതനത്തിൽ നീ ആനന്ദിക്കരുത് എന്ന് ബൈബിളിൽ വചനം പറയുന്നുണ്ട്. മോശ എന്തു ചെയ്തു? മിറിയാമിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ ഈ പാപം അവളുടെ മേൽ നീ ചുമത്തരുതേ. അവളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന, അവൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ ചിത്രമാണ് നമ്മൾ ബൈബിളിൽ കാണുക. ബൈബിളിൻ്റെ പഠനം ഇതാണ്, വേദനിക്കുന്നവരെ അനുഗ്രഹിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കുരിശിൽ കിടക്കുന്ന ഈശോ ലൂക്കായുടെ സുവിശേഷത്തിൽ 23-ാം അധ്യായം 34-ാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നു, ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, പിതാവേ ഇവരോട് ക്ഷമിക്കണമേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർക്കറിഞ്ഞുകൂടാ. സങ്കീർത്തന പുസ്തകം 110-ാം അധ്യായം 1-ാം തിരുവചനം, നിൻ്റെ ശത്രുവിനെ നിൻ്റെ പാദപീഠത്തിലാക്കുവോളം നീ എൻ്റെ വലത്ത് ഭാഗത്ത് ഉപവിഷ്ടനാവുക എന്ന് പറഞ്ഞാൽ, ശത്രുക്കളെ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ സമർപ്പിച്ച്, ദിവ്യകാരുണ്യത്തിൽ സമർപ്പിച്ച്, പരിശുദ്ധ ബലിയിൽ സമർപ്പിച്ച്, ആരാധന വേളയിൽ സമർപ്പിച്ച്, അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ബൈബിളിൽ വചനം പറയുന്നു, നിൻ്റെ ശത്രുക്കളെ നിൻ്റെ പാദപീഠത്തിൽ ഞാൻ കീഴ്പ്പെടുത്തുമെന്ന്. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ വേദനിപ്പിച്ചവരെയും നമ്മുടെ സ്വപ്നങ്ങൾ തള്ളിയുടച്ചവരെയും നമ്മളെ കോടതി കയറ്റിയവരെയും നമ്മളെ വേദനകളിൽ കടന്നുപോയി കടത്തിവിട്ട വ്യക്തികളെയും നമ്മൾ കീഴ്പ്പെടുത്തേണ്ടത് നമ്മുടെ പ്രാർത്ഥനയിലൂടെയാണെന്നാണ് ബൈബിളിലെ വചനം നമ്മളെ പഠിപ്പിക്കുക. സഹോദരങ്ങളെ, നമുക്കൊരു നിമിഷം ചിന്തിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വേദനകളിലൂടെ കടന്നുപോയ സംഭവങ്ങൾ ഉണ്ടായിരിക്കാം, മറ്റുള്ളവർ മുറിവുകൾ നൽകിയ സംഭവങ്ങളുണ്ടായിരിക്കാം, അതൊരു പക്ഷേ നെഞ്ചോട് ചേർത്ത് വെച്ച് സ്നേഹിച്ച വ്യക്തികളായിരിക്കാം, കൂടപ്പിറപ്പുകളും കൂടെയുള്ളവരും കുടുംബത്തിലുള്ളവരുമായിരിക്കാം. നാം എന്ത് ചെയ്യണം? അവരെ അനുഗ്രഹിച്ച് ക്ഷമിച്ച് പ്രാർത്ഥിക്കുവാൻ തയ്യാറാവുക. സഹോദരങ്ങളെ, നമ്മൾ മറ്റുള്ളവരെ അനുഗ്രഹിക്കുമ്പോൾ കർത്താവിൽ നിന്നും വലിയൊരു അനുഗ്രഹം നമുക്ക് ലഭിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ എന്താണ് പ്രാർത്ഥിക്കുക? സത്യത്തിൽ നമ്മൾ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ശത്രുക്കളോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ കർത്താവേ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. അപ്പോൾ നമ്മൾ തെറ്റ് ചെയ്തവരോട് നമ്മൾ ക്ഷമിക്കാൻ തയ്യാറായില്ലെങ്കിൽ നമ്മുടെ പാപം കർത്താവിനും ക്ഷമിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, മത്തായി 5:23 പറയുന്നത്, നീ ബലിയർപ്പിക്കുവാനായിട്ട് കടന്നു വരുമ്പോൾ ആർക്കെങ്കിലും നിന്നോട് ഇഷ്ടക്കുറവുണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ എന്ത് ചെയ്യണം? ബലിവസ്തു അവിടെ വെച്ചിട്ട് പോയി രമ്യതപ്പെട്ടുകൊണ്ട് ബലിയർപ്പിക്കുവാനായിട്ട് വരുവാനാണ് ഈശോ ആവശ്യപ്പെടുക. അപ്പോൾ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ വിശുദ്ധ ബലിയിൽ നിന്നും ദിവ്യകാരുണ്യ ആരാധനയിൽ നിന്നുമൊക്കെ നമുക്ക് സ്വന്തമായി ലഭിക്കണമെന്നുണ്ടെങ്കിൽ നാം എന്ത് ചെയ്യണം? ശത്രുക്കളെയോട് ക്ഷമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകണം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവേ, കരുണയുള്ള ദൈവമേ, ഈ നിമിഷങ്ങളിൽ ഈ തിരുവചന മണിക്കൂറിൽ പങ്കെടുത്ത എല്ലാ ദൈവമക്കളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ക്ഷമിക്കാൻ പറ്റാതെ മനസ്സിൽ വേദനയും പകയുമായി കഴിയുന്ന ദൈവമക്കളെ ഈ നിമിഷം നീ തൊടണമേ, അവരെ നീ അനുഗ്രഹിക്കണമേ, ക്ഷമിക്കുവാനുള്ള കൃപ കൊടുക്കണമേ. ഈ നിമിഷം എന്നോടുകൂടെ ചേർന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവായ ഈശോയെ, എന്നെ വേദനിപ്പിച്ചവരെയും ഞാൻ വേദനിപ്പിച്ചവരെയും നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, എന്നെ വേദനിപ്പിച്ചവരോട് ഞാൻ ക്ഷമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞാൻ ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഭാവനയിൽ മനസ്സിൽ കണ്ടുകൊണ്ട് അവരോട് ക്ഷമ ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവരെ നീ അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമീൻ. പിതാവാം ദൈവത്തിന് ആരാധന, പുത്രനാം ദൈവത്തിന് ആരാധന, ആത്മാവാം ദൈവത്തിന് ആരാധന, ത്രിയേക ദൈവത്തിൻ ആരാധന.
പിതാവാം ദൈവത്തിന് ആരാധന, പുത്രനാം ദൈവത്തിന് ആരാധന, ആത്മാവാം ദൈവത്തിന് ആരാധന, ത്രിയേക ദൈവത്തിൻ ആരാധന, ആരാധന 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 ആരാധന. ഈ നിമിഷങ്ങളിൽ നമ്മുടെ ദൈവമായ കർത്താവിനെ നമുക്ക് ആരാധിക്കാം. ദിവ്യകാരുണ്യത്തിൽ സ്നേഹമായി എഴുന്നള്ളി വന്നിരിക്കുന്ന ക്രിസ്തു ഇതാ നമ്മെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ക്രിസ്തുവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കുക, ആ ക്രിസ്തുവിനെ ആരാധിക്കുക. സകല മാലാഖമാരോടും വിശുദ്ധരോടും ചേർന്ന് നമുക്ക് പാടി പുകഴ്ത്താം. അത്യുന്നതങ്ങളിൽ ആരാധന, ആരാധ്യനാഥനിൻ ആരാധന, ഈശോയെ നോക്കിക്കൊണ്ട് പാടാംങ്ങളിൽ ആരാധന, ആരാധ്യനാഥനിൻ ആരാധന, മാലാഖമാർ പാടും ആരാധന, പരിശുദ്ധരേകിടും ആരാധന, മാലാഖമാർ പാടും ആരാധന, പരിശുദ്ധരേകിടും ആരാധന, ചേർന്ന് പാടാം ആരാധന ആരാധന, ആരാധിച്ചുകൊണ്ട് പാടാം ആരാധന ആരാധന, കർത്താവേ ഞങ്ങളങ്ങേ ആരാധന ആരാധന, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു ആരാധന. മാലാഖമാരോട് ചേർന്ന് ഹാലലുയ്യ പാടാം ഹാലലുയ്യ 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 ഹാലലുയ്യ. ആ ദൈവമക്കളും ഈശോയെ നോക്കിക്കൊണ്ട് സ്തുതിക്കട്ടെ ഈ നിമിഷങ്ങൾ. ഹാലലുയ്യ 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 ഹാലലുയ്യ. ഓ കർത്താവേ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഓ കർത്താവേ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. അത്ഭുതങ്ങൾ വർഷിക്കണമേ, രോഗശാന്തികൾ വർഷിക്കണമേ, ദൈവമക്കളെ സ്പർശിക്കണമേ. ഓ കർത്താവേ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു കർത്താവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു കർത്താവേ, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു കർത്താവേ. ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം 27 തിരുവചനത്തിൽ പറയുന്നു, എൻ്റെ വാക്ക് ശ്രവിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ. നിങ്ങളെ വേദനിപ്പിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ. ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ. അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഇതാ ഈ നിമിഷങ്ങളിൽ സ്നേഹത്തിൻ്റെ, കരുണയുടെ, അനുകമ്പയുടെ പ്രതീകമായി ദിവ്യകാരുണ്യത്തിൽ ഈശോ എഴുന്നള്ളി വന്നിരിക്കുകയാണ്. ആ ഈശോ നമ്മളോട് പറയുന്നു, ശത്രുക്കളോട് ക്ഷമിക്കുവിൻ, അവർക്ക് നന്മ ചെയ്യുവിൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, അവരെ അനുഗ്രഹിക്കുവിൻ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളുടെ ജീവിതത്തിൽ മീൻ ചോദിച്ചപ്പോൾ മുള്ളു തന്നവരുണ്ട്, അപ്പം ചോദിച്ചപ്പോൾ കല്ല് തന്നവരുണ്ട്. നമ്മളെ വേദനിപ്പിച്ച ഒരുപാട് വ്യക്തികൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അവരെല്ലാവരെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാൻ വേണ്ടി ദൈവം ആഗ്രഹിക്കുകയാണ്. കാരണം പല അനുഗ്രഹങ്ങൾക്കും നമ്മുടെ ജീവിതത്തിൽ തടസ്സം നിൽക്കുന്നൊരു മേഖലയാണ് ക്ഷമിക്കുവാൻ പറ്റാത്ത ഒരു അവസ്ഥ. ഈശോ ക്ഷമയുടെ ബാലപാഠങ്ങൾ
നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അന്ത്യത്താഴവേളയിൽ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് കുരിശിൻ്റെ വിരിമാറിൽ കിടന്നപ്പോൾ പിടഞ്ഞു മരിക്കുമ്പോഴും പിതാവേ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച ഈശോ, ആ ഈശോ നമ്മെ ക്ഷണിക്കുകയാണ്. കൊളോസ്സ് 3:13, ക്രിസ്തു ക്ഷമിച്ചതുപോലെ നിങ്ങൾ പരസ്പരം ക്ഷമിക്കുവിൻ. നമ്മളെ വേദനിപ്പിച്ചവരെ യേശുവിൻ്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് കർത്താവെ ക്ഷമിക്കുവാൻ ശക്തി നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നിമിഷങ്ങളിൽ നമുക്ക് പാടി പ്രാർത്ഥിക്കാം. ക്ഷമിക്കുവാനാവാത്ത നിമിഷങ്ങളെ ആത്മീയ ശക്തിയാൽ നിറക്കേണമേ. മറക്കുവാൻ കഴിയാത്ത ദുഃഖങ്ങളെ മനസ്സിൽ നിന്നു നീ മാക്കേണമേ. വിളിക്കട്ടെ യേശുവേ, എൻ യേശുവേ, വിളിച്ച് പ്രാർത്ഥിക്കാം. നീ മാത്രമെൻ സഹായം. ഒരിക്കൽ കൂടി വിളിക്കട്ടെ യേശുവേ, യേശുവേ, നീ മാത്രമെൻ സഹായം. ഈ നിമിഷങ്ങളിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, നിന്റെ ജീവിതത്തിൽ ഏതെല്ലാം വ്യക്തികളാണ് നിന്നെ വേദനിപ്പിച്ചിട്ടുള്ളത്, മുറിവുകൾ സമ്മാനിച്ചിട്ടുള്ളത്, ജീവിത പങ്കാളിയായിരിക്കാം, മക്കളായിരിക്കാം, മാതാപിതാക്കന്മാരായിരിക്കാം, യേശുവിൻ്റെ കരങ്ങളിലേക്ക് അവരെ സമർപ്പിച്ചുകൊണ്ട് ഈശോയെ വിളിച്ച് ക്ഷമിച്ച് അനുഗ്രഹിച്ചുകൊണ്ട് നമുക്കൊരിക്കൽ കൂടി ചേർന്ന് പ്രാർത്ഥിക്കാം. യേശുവേ, നീ മാത്രമെൻ സഹായം. കർത്താവേ യേശുവേ, യേശുവേ, നീ മാത്രമെൻ സഹായം. യേശുവേ, യേശുവേ, നീ മാത്രമെൻ സഹായം. ക്ഷമിക്കുന്നവരുടെ ബലികളിൽ ക്രിസ്തു സംപ്രീതനാകും. യേശു ക്ഷമിച്ച് ബലിയർപ്പിച്ചപ്പോഴാണ് പിതാവായ ദൈവം ആ ബലി സ്വീകരിച്ച് അനുഗ്രഹങ്ങൾ ഈ ഭൂമിയിൽ ക്രിസ്തുവിലൂടെ വർഷിച്ചത്. ക്ഷമിക്കുന്നവരുടെ ജീവിതത്തിൽ കർത്താവ് ഒരു അനുഗ്രഹം നൽകും, ഒരു ഉയർപ്പ് നൽകും, രോഗശാന്തികൾ വർഷിക്കും, അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ജോബ് ശത്രുക്കളോട്, വേദനിപ്പിച്ചവരോട്, സുഹൃത്തുക്കളോട് ക്ഷമിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴാണ് ജോബിൻ്റെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടതായി നമ്മൾ ബൈബിളിൽ വായിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം ഈശോ പ്രാർത്ഥിച്ചതുപോലെ, പിതാവായ ദൈവമേ, എന്നെ വേദനിപ്പിച്ചവരെ, എനിക്ക് മുറിവുകൾ സമ്മാനിച്ചവരെ, എന്നെ കണ്ണുനീരിൽ ആഴ്ത്തിയവരെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർക്കറിഞ്ഞുകൂടാ, ഇവരോട് ക്ഷമിക്കണമേ. ഈ നിമിഷങ്ങളിൽ ഈ ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾ എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ഈശോയെ, എന്നെ വേദനിപ്പിച്ചവരെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അവരോട് ഞാൻ പൂർണ്ണമായും ക്ഷമിക്കുന്നു. അവർക്ക് ഞാൻ മാപ്പ് കൊടുക്കുന്നു. അവരെ ഞാൻ അനുഗ്രഹിക്കുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഈശോയെ, ഞാൻ വേദനിപ്പിച്ച അനേകം വ്യക്തികൾ ഈ ഭൂമിയിലുണ്ട് കർത്താവേ. എൻ്റെ സംസാരം, എൻ്റെ വാക്ക്, എൻ്റെ പെരുമാറ്റം, എൻ്റെ പ്രവൃത്തി മൂലം വേദനിച്ചവർ ഈ ഭൂമിയിലുണ്ട്. ഈശോയെ, അങ്ങയുടെ നാമത്തിൽ അവരെ ഭാവനയിൽ കണ്ട് അങ്ങയുടെ തിരുമുമ്പിൽ കൊണ്ടുവന്നുകൊണ്ട് ഞാൻ അവരോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവേ, എന്നോടും അങ്ങ് ക്ഷമിക്കണമേ. ഒരു നിമിഷം മൗനമായി യേശുവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കാം. ക്ഷമിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് ഏറ്റുവാങ്ങാം. ആ സ്നേഹമേറ്റുവാങ്ങി മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്ന വ്യക്തികളായി നമുക്ക് മാറാം. അനുഗ്രഹിക്കാനുള്ള, സ്നേഹിക്കാനുള്ള ഒരു വിളിയാണ് ദൈവം നമുക്ക് ഓരോരുത്തർക്കും നൽകിയിരിക്കുന്നത്. ക്ഷമിക്കാത്തത് കൊണ്ട് സുഖപ്പെടാത്ത രോഗങ്ങളുണ്ടെങ്കിൽ, ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകളുണ്ടെങ്കിൽ
ക്ഷമയുടെ ഈ നിമിഷങ്ങളിൽ കർത്താവ് നിങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുക. നിന്റെ പ്രാർത്ഥനകൾക്ക് കർത്താവ് ഉത്തരം നൽകുകയാണെന്ന് വിശ്വസിക്കുക. നിന്റെ കണ്ണുനീര് കർത്താവ് ഇതാ കാണുന്നു, നിന്നെ അനുഗ്രഹിക്കുന്നു. ആ ദൈവത്തിനൊരു നിമിഷം നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. നിന്റെ പ്രാർത്ഥന കേട്ടതിന്, നിന്നെ അനുഗ്രഹിച്ചതിന്, നിന്റെ രോഗം സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതിന്, എല്ലാറ്റിലും ഉപരിയായി ക്ഷമിക്കുവാൻ വലിയ കൃപ ലഭിച്ചതിനെ ഓർത്ത്, പരിശുദ്ധാത്മാവ് വന്നതുകൊണ്ട് മാത്രമാണ് നിനക്ക് ക്ഷമിക്കാൻ സാധിച്ചത്. നന്ദി പറയാം നമുക്ക്. കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കുന്ന ഈ നിമിഷങ്ങളിൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ കർത്താവിന് തന്നെ വിട്ടുകൊടുക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലേക്കും യേശുവിൻ്റെ ഈ ആശീർവാദം കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, വ്യക്തി ജീവിതത്തിലേക്ക്, നിങ്ങളുടെ സാമ്പത്തിക മേഖലയിലേക്ക്, നിങ്ങളുടെ ബിസിനസ്സിലേക്ക്, നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളിലേക്ക്, നിങ്ങളുടെ കണ്ണുനീരിലേക്ക് ഇതാ ഈശോ ആശീർവാദം നിങ്ങൾക്ക് നൽകുകയാണ്. നമുക്ക് ആശീർവാദം ഈ നിമിഷങ്ങളിൽ സ്വീകരിച്ച് കർത്താവിന് നന്ദി പറയാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ ആരാധനാ ആരാധനാ പരിശുദ്ധ പരമ പരിശുദ്ധ പരമാ